ആദരവായ റസൂലുള്ളാഹി തങ്ങളെ വീണ്ടും പറയുകയാണ്, ഇദാര കബറജുലു അദ്ദക്കറാ ഇഹ്തസ അർശുർ റഹ്മാൻ ഖൗഫൻ മിൻ ഗളബില്ലാഹ്. ഒരു പുരുഷൻ മറ്റൊരു പുരുഷനെ സമീപിക്കുകയാണ് പ്രകൃതി വിരുദ്ധമായ പ്രവർത്തനത്തിന് സമീപിച്ചാൽ അല്ലാഹുവിന്റെ അർശ് വിറയ്ക്കുമത്രേ. ഖൗഫം മിൻ ഗളബില്ല, അല്ലാഹുവിന്റെ കോപത്താൽ ആ അർശ് കിടുകിട വിറയ്ക്കുകയാണ്. അതിന്റെ പേരിൽ തക്കാതു സമാവാത്തു അന്തഖാലല്ലറൽ. ഈ പ്രകൃതി വിരുദ്ധമായ പ്രവർത്തികൾ നടക്കുന്ന കാരണത്താൽ ആകാശം ഇതാ ഇടിഞ്ഞ് താഴേക്ക് വീഴാൻ പോവുകയാണ്. ഉടൻ തന്നെ ബഹുമാനപ്പെട്ട മാലാകമാർ അവരുടെ കരങ്ങൾ കൊണ്ട് ആകാശത്തെ പിടിച്ചു നിർത്തുകയായി. വതഖറഉ ഖുൽ ഹുവല്ലാഹു അഹദ് വതമസ്സകത്തിൽ മലായികത്തു ബിഅത്രാഫിഹ. മാലാകമാർ അവരുടെ ചിറകിന്റെ അറ്റം അഗ്രം കൊണ്ട്, ചിറകിന്റെ തുണ്ടു തുമ്പ് കൊണ്ട് അവർ അതിനെ പിടിച്ചു നിർത്തിയിട്ട് എല്ലാ മലക്കുകളും സൂറത്തുൽ ഇഖ്ലാസ് ഓതുകയാ. അല്ലാഹുവിന്റെ കോപം അടങ്ങുന്നത് വരെ ഈ മാലാകമാർ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുമെന്ന് ഔകമാ ഖാല ഹബീബുനാ റസൂലുള്ളാഹി. അങ്ങനെ സൂറത്തുൽ ഇഖ്ലാസ് ഓതി മലക്കൾ ആകാശത്തെ പിടിച്ചിരുത്തുന്നതുകൊണ്ടാണ് ഈ സൊഡോമികളുടെ മണ്ടയിലൊന്നും ഈ ആകാശം വന്ന് വീരാത്തത്. അല്ലെങ്കിൽ ദുനിയാവി ഒരുത്തം പോലെ കാണയില്ലേ ഈ പണിക്കാരന്മാർ, എല്ലാത്തിനും അള്ളാഹുദിക്കളയും. മനസ്സിലായില്ലേ? മലക്കൾ പിടിച്ചിരുത്തിയാണ് ആളിയാവുന്നു. മലക്കൾ പിടിച്ചിരുത്താം, നമുക്ക് കുഴപ്പമില്ല, പണി തുടങ്ങാന്ന് അങ്ങനെ തീരുമാനിക്കണ്ട. അതിനെക്കാട്ടിലും വലിയ അതാ വള്ള വേറെ ഇറക്കി കൊടുക്കും. ഒരു അതീ ദൂരെ കേട്ടോളൂ. പ്രകൃതി വിരുദ്ധമായ സ്വഭാവം ചെയ്ത ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോകുമ്പോൾ പേരാണ് ലൂത്തി. ഈ സൊഡോമി പ്രകൃതി വിരുദ്ധമായി ഈ വേഴ്ച നടത്തുന്നവൻ തൗബ ചെയ്യാതെ മരിച്ചുപോയാൽ അവന്റെ ഖബറിൽ നിന്ന് അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത് പന്നിയുടെ കോലത്തിലായിരിക്കും. ഖബറി വെച്ച് അല്ലാഹുവിന്റെ രൂപം മാറ്റിക്കളയുമെന്ന് നബിയുന ശഫിയുന റസൂലുള്ളാഹി. നമ്മുടെ ഭാര്യമാരോട് പോലും നമ്മുടെ പുരുഷന്മാർ ഹലാലാണല്ലോ, നമുക്ക് അല്ല ഹലാലാക്കി തന്നിരിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. നാളെ പന്നിയായിട്ടായിരിക്കും എഴുന്നേറ്റ് വരാം, അല്ല കാത്തു രക്ഷിക്കട്ടെ. അതിന് പെണ്ണുങ്ങൾ സമ്മതിക്കുകയും വേണ്ട. അങ്ങനെ ഏത് ഭർത്താവ് സമ്മതിച്ചാലും ആദൃതി പിടിച്ചാലും ലാ താഅത്തലി ഫീ മഅസിയത്തിൽ ഖാലി. ഒരു പാപം ചെയ്യാൻ വേണ്ടി ഒരു ഭാര്യയെ ഒരാൾ നിർബന്ധിച്ചാൽ അതിനുവേണ്ടി തയ്യാറാകരുത് എന്നാണ് നബിയുന ശഫീഉന റസൂലുള്ളാഹി. എന്നെ ഭർത്താവ് എന്നെ ഭർത്താവ് നാളെ എന്റെ വീട്ടിൽ കൊണ്ടോ, നിങ്ങളെ വീട്ടിലോ നിങ്ങൾ കോട്ടയത്തോ എവിടെയോ കൊണ്ടോ, എനിക്കൊരു പ്രശ്നമില്ല, ഈ പഠിക്കാൻ നിൽക്കൂല. അല്ലെങ്കിൽ നാളെ നരകമല്ലേ, നരകമല്ല നരകം, നരകത്തെ കുറിച്ചല്ല ഈ പറയുന്നത്. നരകം നരകം എന്ന് പറഞ്ഞ ചുമ്മാ ജിബ്രീലിന്റെ നരകം എന്ന് പറഞ്ഞ കണ്ട കാഴ്ച എങ്ങാനും പറഞ്ഞ മനുഷ്യന്മാരിന് നാളെ മുതൽ വാളും കേൾക്കാൻ നിൽക്കൂല, ഇനി ഈ പണിക്ക് നിൽക്കില്ല, ഒരു പരിപാടിക്ക് നിൽക്കൂല. ജിബ്രീൽ കണ്ട നരകം, ജിബ്രീൽ കണ്ട അവരുടെ സംഭവങ്ങൾ പറയാ തന്നാലേ. നബിയുന റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതായി ജാബിർ ഇബ്നു സമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. വിചാരികളുടെ കാര്യമാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. അതാനി ജിബ്രീലു വമീകായീൽ, ജിബ്രീലും മീകായീലും എന്റെ അരികിലേക്ക് കടന്നു വന്നു. ജിബ്രീൽ ഇസ്ലാം, മീകായീൽ ഇസ്ലാത്തു സലാം. ഞാൻ മദീന പള്ളിയിൽ ഇരിക്കുകയാണ്. ഞങ്ങൾ അങ്ങനെ മെല്ലെ നടന്നു പോവുകയാ. ഒരു വലിയ ഒരു അടുപ്പിന്റെ അരികിലേക്ക് ഞങ്ങളെ എന്നെ അവർ രണ്ടുപേരുടെ കൊണ്ടുപോയി. വലിയ ഒരു അടുപ്പ്, തന്തൂരി അടുപ്പ്. ഇതൊക്കെ നമുക്കൊരു പാടാ കേട്ടോ. ഇന്നത്തെ ഈ തന്തൂരി ചിക്കനും തന്തൂരി റൊട്ടിയും തന്തൂരി അടുപ്പും ഒക്കെ അല്ല നമുക്കൊരു പാടാണ്. സംഭവം തന്നെ ഗ്രില്ലി ചിക്കൻ, നാറലക്കോഴി, നോറിലൊക്കെ പാടാണ്.
അങ്ങനെ തന്തൂരി അടുപ്പ് പോയെന്ന് കാണുമ്പോ കണ്ടിട്ടില്ല. തന്തൂരി അടുപ്പ് ഗൾഫിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ചെറുതല്ലേ, ഗൾഫിലൊക്കെ അതിന്റെ വായോ ഇറുകിയതാണ് ചെറുതാണ്, അതിന്റെ അടിഭാഗം വളരെ വിശാലമായതാണ്. എത്രയോ 10, 20, 30, 40, 50 റൊട്ടിയൊക്കെ, തന്തൂർ റൊട്ടിയൊക്കെ ചൂടുന്ന സാധനം പണ്ട് കേട്ടിട്ടില്ലേ? നെയ്നാസ്നാഹി, എന്താ നെയ്നാസ്നാഹി എന്ന് പറഞ്ഞിട്ട് അല്ലേ, ഡൽഹിയിൽ തന്തൂരിയാക്കി കഷണിച്ച് കെട്ടിയവൻ കാമുകൻ ചുട്ട് ആ അതിനകത്ത് വെട്ടിയിട്ട്, അപ്പൊ ആ സാധനം അതിനകത്ത് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ എത്ര വലിയൊരു സാധനമായിരിക്കും ആ തന്തൂരി അടുപ്പ്. ഇതൊക്കെ അല്ലാ പഠിപ്പിച്ചിരുന്നു, വെറുതെ ചിന്തിച്ചോ ചിന്തിച്ചോ, അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീക് നൽകട്ടെ. അങ്ങനെ എന്നെയും കൊണ്ട് ജിബ്രീലും മീകായിലും ഫൻതലഖനാ, ഞങ്ങളെ നടന്നു പോവുകയാണ്. ഫാതൈനാലാ മിസ്ലി തന്നൂർ, ഒരു തന്തൂരി അടുപ്പ് പോലുള്ള ഒരു വ്യാസമുള്ള ഒരു അടുപ്പിന്റെ അരികിലേക്ക് പോയപ്പോ ഫീഹി ലഗതു വാസ്വാബ്, ഒരുപാട് അപശബ്ദങ്ങൾ അതിൽ നിന്ന് ഞാൻ കേൾക്കുകയുണ്ടായി. ഫത്തലൈനാ ഫീഹി, അതിലേക്ക് ഞാൻ ഒന്ന് എത്തി നോക്കിയപ്പോ ഫീഹി ഒരുപാട് പുരുഷന്മാരെയും ഒരുപാട് വിവസ്ത്രകളായ സ്ത്രീകളെയും പുരുഷന്മാരെയും അതിൽ കിടന്ന് നരകിക്കുന്നത് ഞാൻ കാണുകയുണ്ടായി. അവരുടെ അടിഭാഗത്ത് നിന്ന് തീജ്വാല ആളി കത്തുമ്പോ സാഹൂ വ്യാസമുള്ള അടിഭാഗത്ത് നിന്ന് അവരാ അടുപ്പിന്റെ മുകളിലേക്ക് നിലവിളിച്ചു വരികയാണ്. ഞങ്ങളുടെ നാശമേ, ഞങ്ങളുടെ നാശമേ, ഒന്ന് മടക്കണേ അല്ലാ, ഒരഭയം നൽകണേ അല്ലാ. അവര് നിലവിളിക്കുന്നത് കണ്ടിട്ട് എനിക്ക് സഹിക്കവയ്യാതെ ജിബിരീലിനോട് ഞാൻ ചോദിച്ചുപോയി, മൻഹാവുലായി ആ ജിബിരീൽ, ആരാണ് ജിബിരീലേ, ഈ കൂട്ടരാരാണ് ജിബിരീലേ. ഹബീബായ റസൂലുള്ളാഹി തങ്ങളോട് ജിബിരീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, ഹൗലായി ആ മുഹമ്മദു മിൻ ഉമ്മതിക അസ്വാനീ വസ്സുനാ, അവിടുത്തെ സമുദായത്തിൽപ്പെട്ട അവിടുത്തെ ഉമ്മത്തുകളിൽപ്പെട്ട ആണിലും പെണ്ണിലും പെട്ട വ്യഭിചാരികളാണ്, അഭിസാരികളാണ് നബി ചെയ്യാതെ മരണപ്പെട്ടതിന്റെ പേരിൽ ഈ നരകത്തിൽ കിടന്നവർ അനുഭവിക്കുകയാണ്. യാ മുഹമ്മദു, ഏ മുഹമ്മദേ, അല്ലാഹുമ്മ അജ്റനാ മിനന്നാർ. അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അല്ലാഹു നമ്മളെ സഹായിക്കട്ടെ, അല്ലാഹു നമ്മളെ സഹായിക്കട്ടെ. അള്ളാഹു ഒരുപാട് തെറ്റുകൾ കൈകൊണ്ടും കണ്ണുകൊണ്ടും കാലുകൊണ്ടും ശരീരത്തിന്റെ അവയവങ്ങളൊക്കെ കൊണ്ട് നമ്മൾ ചെയ്തു വരാൻ, അള്ളാഹുവെ ഈ സദസ്സിന്റെ ബർക്കത്തുകൊണ്ട് ഇൽമിന്റെ ബർക്കത്തുകൊണ്ട് പടച്ചവനെ, ഈ ഒരുമിച്ചുകൂടിയതിന്റെ പേരിൽ ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നു, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും സാരമായും നിസാരമായും സാഹചര്യത്തിന്റെ സമ്മർദ്ദത്താലും ചെയ്തു പോയ നിനക്കിഷ്ടപ്പെടാത്ത ഈ തെറ്റുകളെ നീ മാപ്പാക്കി തരണമേ അള്ളാഹ്, മാപ്പാക്കി തരണമേ അള്ളാഹ്. അതിന്റെ പേരിൽ നീ ഞങ്ങളെ അയിബാക്കാതെ നാണം കെടുത്താതെ ദുനിയാവിലും ആഹ്റത്തിലും വെച്ച് ഞങ്ങളെ ഇജ്ജത്തിലും ഇഫ്ഫത്തിലും ആക്കണമേ തമ്പുരാനെ. തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ ഈ അയിബ്, ഇത് അള്ളാഹു നാളെ വെളിപ്പെടുത്താതിരിക്കാനുള്ള ഒരേ ഒരു വഴി എന്നറിയോ, ആരുടെയും പിത്തിനെയും പ്രസാദം പറയരുത്, ആരെ കുറിച്ചും രഹസ്യത്തിലും പരസ്യത്തിലും മോശം പറയരുത്, മോശം പറയരുത്. മോശം പറയരുതെന്ന് പറഞ്ഞാൽ ഒരാളെ കുറിച്ച് പോലും, കുറ്റമായിട്ട് നമ്മളിൽപ്പെട്ട ഒരാളെ കുറിച്ച് നമ്മൾ പറയാൻ പാടില്ല. അങ്ങനെ പറയാതെ ഇരുന്നാൽ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നന്മകൾ ചെയ്തു തരും. ഇനി ഒരാൾ ഇങ്ങനെ പറഞ്ഞാൽ ഈ പറയപ്പെട്ട വ്യക്തിക്ക് അല്ലാഹു ഒരുപാട് നന്മകൾ എഴുതി കൊടുക്കും. നാളെ ആഖിറത്തിൽ എത്തുമ്പോൾ ഇവന്റെ കിതാബ് ഇവന്റെ വലതു കയ്യിൽ കൊടുക്കും. നോക്കുമ്പോ എന്റെ വലതു കയ്യിൽ, ഞാൻ വ്യഭിചരിച്ച് കിടന്നവനാണല്ലോ നാട്ടിൽ, അല്ലാ വല്ലപ്പോഴൊക്കെ നിസ്കരിക്കുമ്പോൾ തക്കം കിട്ടുമ്പോ മെല്ലെ മതിലാടുന്ന ആളാ, എനിക്ക് പിന്നെ ഇതൊക്കെ എങ്ങനെ കിട്ടി? നീ അങ്ങനെ ചെയ്തതിന്റെ പേരിൽ ഒരുപാട് പേര് നിന്നെ ആക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു, നീ അറിയാതെ. ആ ആക്ഷേപിച്ചത് മുഴുവനും അള്ളാഹു നിനക്ക് നന്മയായി ഈ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. വലിയ ഭാഗ്യമാണ്.
അതുകൊണ്ട് വെറുതെ നമ്മൾ നിസ്കരിച്ച് ഇബാദത്തെടുത്ത് വല്ലവനും മതിലിയാടാൻ പോകുന്ന കാര്യമൊന്നും നമ്മൾ പറയാൻ നിൽക്കണ്ട. ഇത് മുഴുവനും അവന്റെ പക്കലിലേക്ക് പോകും. അവസാനം നമുക്ക് ആഹൃതി ചെല്ലുമ്പോൾ വട്ടപൂജയായിരിക്കും, ഒന്നും കാണൂല. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അതുകൊണ്ട് ആരുടെ കാര്യം പറയാൻ പോണ്ട. രഹസ്യത്തിലും പരസ്യത്തിലും ആരുടെ ഐബും നമ്മൾ പറയരുത്, ഐബും പറയരുത്. പറഞ്ഞു കഴിഞ്ഞാൽ അവൻ നാളെ രക്ഷപ്പെടും. അവൻ ചിലപ്പോൾ വിചാരിയായിരിക്കും, അവൻ നാളെ രക്ഷപ്പെടും. അപ്പൊ അൽ മുസ്തിറു അലസ്സിന, തൗബ ചെയ്യാതെ മരിച്ചുപോയാൽ വ്യഭിചാരി സ്വർഗത്തിൽ പ്രവേശിക്കൂല. വല നമ്മാം, നമീമത്തുകാരൻ, അത് ഞാൻ അവിടെ പറഞ്ഞാണ് സൂചിപ്പിച്ചാൽ, ഐ സി എസിൽ അതിനെ കുറിച്ച് സൂചിപ്പിച്ചാൽ നമീമത്ത് പറയുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കൂല. വല ശുർത്തി, പോലീസുകാർ സ്വർഗത്തിൽ പ്രവേശിക്കൂല. ഞാനല്ല പറയുന്ന നബീന റസൂലുള്ളാഹി. അതെന്താ, അഹങ്കാരികളായ ആവശ്യമില്ലാതെ അനീതിക്ക് അധർമ്മത്തിന് കൂട്ടുനിൽക്കുന്ന പോലീസുകാരാണ്. അല്ലാതെ ഇനി പോലീസുകാരായ മുസ്ലിങ്ങൾ ഇപ്പൊ നാളെ നിങ്ങൾ രാജിവെക്കാൻ പോണ്ട. നിങ്ങൾ കൈക്കൂലി വാങ്ങാതെയോ മാന്യമായിട്ട് നീതിക്ക് വേണ്ടി ആയിട്ട് നിങ്ങൾ കൂട്ടുനിന്നാൽ, നീതിക്ക് വേണ്ടി പരിശ്രമിച്ചാൽ, അതിനുവേണ്ടി നിങ്ങൾ അതിന് കഷ്ടപ്പെട്ടാൽ അള്ളാഹുന്റെ ഭാഗത്ത് നിന്ന് നല്ല കൂലി കിട്ടും. അതല്ല, അക്രമപരമായി, അനാവശ്യമായി, അധർമ്മപരമായി മറ്റൊരാളുടെ പേരിൽ അല്ലെങ്കിൽ കൈക്കൂലി വാങ്ങിയിട്ട് ആവശ്യമില്ലാതെ നിങ്ങൾ ഈ വേഷവും ധരിച്ചിട്ട് ഈ ഒരു പോസ്റ്റിലിരുന്നിട്ട് ഈ ഒരു പദവിയിലിരുന്നിട്ട് നിങ്ങൾ പാവപ്പെട്ട സമുദായത്തെ ആക്രമിക്കാനാണ് നിങ്ങളുടെ പരിശ്രമമെങ്കിൽ, വടി കൊണ്ട് അടിക്കുന്ന, ചാട്ടവാറ കൊണ്ട് അടിക്കുന്ന ഒരു വിഭാഗം നാളെ നരകത്തിലാണെന്ന് നബിതങ്ങൾ പഠിപ്പിച്ചത് ഈ വിഭാഗമായിരിക്കും. ഈ അക്രമികളായ പോലീസുകാരാണ്, അക്രമികളായ പോലീസുകാർ. നല്ല പോലീസുകാരെ കുറിച്ച് നമ്മൾ കുറ്റം പറയാൻ പാടില്ല. ഹദീസാൻ വല ശുർത്തിയു, ഇങ്ങനെയുള്ള ശുർത്തി പോലീസ് സ്വർഗത്തിൽ പ്രവേശിക്കൂല. മാന്യമായിട്ട് കൈകാര്യം ചെയ്യാം, കുഴപ്പമില്ല, കുറ്റവാളി അടിക്കാം, പക്ഷെ അത് നോക്കൂലല്ലോ, കുറ്റവാളി അത് നോക്കൂലല്ലോ, വെച്ച് ചുമ്മാ താങ്ങലല്ല ആരെങ്കിലും. വല ശുർത്തി, വലൽ മുഹന്നസ്, ആണും പെണ്ണും വേഷം കെട്ടുന്നവർ. വലൽ മുഹന്നസ്, ആണും പെണ്ണും വേഷം കെട്ടുന്നവർ. വല ദുയൂസ്, പെണ്ണ് ദുഷിച്ച നടപടിയുമുള്ള പെണ്ണാണ്, ദുർനടപടിക്കാരിയായ പെണ്ണാണ്. ഈ പെണ്ണ് മോശമായ സ്വഭാവത്തിൽ തന്റെ ഭാര്യ നടക്കുന്നത് വ്യക്തമായിട്ട് തന്റെ ഭർത്താവിനറിയാം. ഈ ഭർത്താവ് അറിഞ്ഞിട്ട് മിണ്ടാതെ മൗനം സമ്മതം കണ്ണുടച്ചിട്ട് ആ വീട്ടിൽ വരാനും അവനോ അവളോടൊപ്പം ശയിക്കാനുമുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഏതൊരു ഭർത്താവാണോ, അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിന്റെ വാതിലിൽ എഴുതി വെക്കും, ദുയൂസിന്റെ മേൽ നീ ഹറാമാണ്, നിനക്കൊരു കാരണവശാലും ദുയൂസിങ്ങളെ പ്രവേശിപ്പിക്കാൻ കഴിയില്ല. ഭാര്യയുടെ ദുർനടപടി കണ്ടിട്ട് അവളെ ശകാരിക്കാതെ, അവളെ താക്കീത് ചെയ്യാതെ, അവളെ ഒഴിവാക്കാതെ, അവളുമായുള്ള ശാരീരിക ബന്ധത്തിന് സകലമായ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഭർത്താക്കന്മാർ നരകത്തിലാണ്, നരകത്തിലാണ്, നരകത്തിലാണ്. അങ്ങനെയുണ്ട് എത്രയോ സംഭവം, എത്രയോ സംഭവം. നമ്മുടെ ഭർത്താക്കന്മാരുടെ അനുവാദത്തോടു കൂടിയൊക്കെ വീട്ടിൽ വരിക, അവിടെ താമസിക്കുക, അവിടെ ഒന്ന് കുത്തിയിരിക്കുക, സെർവ് ചെയ്യുക. ഗൾഫിലൊക്കെ പോകുമ്പോൾ അയൽ വെക്കക്കാരനെ ഏൽപ്പിച്ചിരുന്നു, അളിയ സബീറ നീ നോക്കിക്കോണേ അളിയ, നമ്മള് ഇതിലൊക്കെ ആവശ്യം വന്നു കഴിഞ്ഞാൽ നീ അവർക്ക് വേണ്ട അവൻ നല്ല നീയത്തോടു കൂടിയായിരിക്കും പറഞ്ഞ, എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം വല്ല പിന്നെ ആശുപത്രി കസുഖം ഒന്ന് സഹായിക്കോ, അല്ല പച്ചക്കറിയോ വാങ്ങായോ, എന്തെങ്കിലുമൊക്കെ തേങ്ങായോ മാംസമോ മത്സ്യമൊക്കെ വന്നാലും വാങ്ങിക്കൊടുക്കണോ എന്നൊക്കെ പറഞ്ഞു ആദ്യമൊക്കെ അഞ്ചാറ് മാസം അങ്ങനെ വാങ്ങിക്കൊടുത്ത് അവർ തമ്മിൽ വലിയ മഹബത്തായി, പിന്നെ എല്ലാ മാംസവും തമ്മിലുള്ള ബന്ധങ്ങളായി മാറും. അവസാനം ചർച്ച തീർന്നു, അതിനുള്ള സൗകര്യം ഉണ്ടായി കൊടുത്താരാ, ഉണ്ടിക്ക് പൈസ അവിടുന്ന് അയക്കും ഓരോരുത്തന്മാർ, എന്നിട്ട് എന്നിട്ട് പെണ്ണുങ്ങൾ മാത്രമുള്ള വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കും, എന്നിട്ട് താത്തയുടെ നമ്പരും മേടിച്ചോണ്ട് പോകും, പിന്നെ അവര് തമ്മിൽ ഉണ്ട് ഇടാൻ തുടങ്ങും. അവസാനം അവര് തമ്മിലായി, പിന്നെ എത്ര സംഭവം, തലാക്ക് വരായിട്ടില്ലേ, എത്രയോ സംഭവങ്ങൾ. എന്തിനങ്ങനെ എടുക്കണം, ആണുങ്ങളുള്ള വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ പറ്റണം, പെണ്ണുങ്ങൾ മാത്രമുള്ള വീട്ടിൽ അത് പിന്നെ ശരിയാ, മാമി അറിയാതെ കൊണ്ടുവരണമെന്നാണ് വിളിച്ചു പറയുന്നത്, മാമ അറിയല്ല പൈസ കൊടുത്ത് വിടുന്നത്, മാമയുടെ കൈ കൊടുക്കണമെന്ന് പിന്നെ എങ്ങനെ നമ്മൾ പറയും. മാമ അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു രൂപ പോലും കിട്ടൂല, അതുകൊണ്ട് മാമയുടെ കയ്യിൽ കൊടുക്കില്ല, എങ്ങനെയെങ്കിലും എന്റെ കയ്യിൽ കൊണ്ടുവരും, ഞാൻ എവിടെ വേണേലും വന്നിക്കാം. പിന്നെ ശരിയാ സംഭവം, കിട്ടിയാൽ 50,000 രൂപ അയച്ചാൽ 30,000 രൂപ കൊടുക്കും, 20 രൂപ അത്ത മുക്കും, അങ്ങനെയാണ് സംഭവം. അതുകൊണ്ട് അവിടെ കൊണ്ട് കൊടുക്കല്ലേ നേരെ എന്റെ അടുത്ത് കൊണ്ടുപോകാന്ന് പറയുന്നത്. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ഡോർ ടു ഡോറുകാരൻ വന്നിട്ട് അവന്റെ വീട്ടിൽ നിന്നാ ഫോൺ വിളിക്കുക, ഡോർ ടു ഡോറുകാരൻ സാധനം കൊണ്ടുവന്നിട്ട് നമ്മുടെ വീട്ടിൽ നിന്നാ ഫോൺ വിളിക്കുക, എന്താ അവനെന്താ വിളിച്ചാൽ അവന്റെ മുകളിൽ എന്തിനാ ഹിക്കുമത്തറിയോ, എന്റെ ബാലൻസ് തീർന്നു പോയി, ഇത്ത ഫോണും തരാം, ഒരു കോള് വിളിക്കാനാണ്, ബാലൻസ് ഇല്ലാത്തവനാണ് ഡോർ ടു ഡോർ വാട്ടിങ് നടക്കുന്നത്. അവൻ വിളിച്ചു, അവന്റെ മോളെ എപ്പോഴും പൈസ കമ്പനി ഇട്ട് കൊടുക്കുന്ന, എന്തിനറിയോ, വിളിച്ച് ഇങ്ങനെ പറയാൻ, എവിടെ എവിടെ നിങ്ങൾ ഞങ്ങൾ ഇവിടെ തിന്നടത്തെത്തി, എവിടെ നിങ്ങളുടെ സൈറ്റ് എവിടെയാണ് സ്ഥലം വിളിച്ചു പറയാൻ വേണ്ടി എപ്പോഴും അവന്റെ ഫുൾ മൊബൈൽ പൈസയാ. ഇന്ന് നമ്മുടെ മന്ദബുദ്ധികളായ പെണ്ണുങ്ങളെടുത്ത് വന്നിട്ട് പറയും, ഇത് ആ ഫോണും വരുമോ, ഇത് എനിക്ക് ബാലൻസ് ഇല്ല, അത്യാവശ്യം അടുത്ത സാധനം ഇവിടെ എവിടെ ഒരു വീടില്ല, അവിടെ ഒന്ന് കൊടുക്കാനോ, ഒന്ന് വിളിച്ചു നോക്കട്ടെ, എന്നാ ഒന്ന് വിളിച്ചോ, ഹോള് കൊടുത്ത് മന്ദബുദ്ധി സംഭവം, ഞാൻ നമ്പർ ഇട്ടി, പിന്നെ അവർ തമ്മിലായി സംഭവം.
അപ്പൊ ഇതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നവർ നമ്മുടെ ഭർത്താവല്ലേ, നമ്മുടെ ഭർത്താവല്ലേ. അവസാനം ആ പെണ്ണ് വഴിയാതാരാവുമ്പോ ഈ ഭർത്താവ് എന്ത് ചെയ്യും? എനിക്ക് അവളെ വേണ്ട, എനിക്ക് അവളെ വേണ്ട, അവളെ അങ്ങനെ ചെയ്യും. ഇതിനുള്ള വഴിയൊരുക്കി കൊടുത്തതാര്? കേബിളുകാരനെ വീട്ടിനകത്ത് പ്രവേശിപ്പിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തതാര്? പ്ലംബിംഗുകാരൻ, ഇലക്ട്രിക്കൽകാരൻ, ഇവർക്കൊക്കെ പെണ്ണ് മാത്രം താമസിക്കുന്ന വീട്ടിന്റെ ഉള്ളിൽ കടന്നു വരാനും പ്രവേശിക്കാനും അവിടെ വന്ന് ജോലി ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുത്താര്? ഭർത്താവ് ഗൾഫിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയും, നേരിട്ട് ആ വീട്ടിൽ പോട്ട്, സുമേരെ ആ വീട്ടിൽ പോട്ട്, എല്ലാം ചെയ്തു കൊടുക്കും, അവള് മാത്രമേ ഉള്ളൂ, നീ ഒന്നും ആള് ഇന്നലെ ലൈറ്റ് ഇല്ല, കറണ്ട് ഇല്ല, ഫ്രിഡ്ജ് വർക്ക് ചെയ്യുന്നില്ല, മിക്സി വർക്ക് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ വിളിയോട് വിളിയാറ്, നീ ഒന്നും പെട്ടെന്നൊന്ന് പോകുന്ന ശരിയാക്കി കൊറാന്ന് പറയും. എല്ലാം അവൻ ശരിയാക്കിട്ടേ വരത്തുള്ളൂ, എല്ലാ കണക്ഷനും അവൻ വിച്ഛേദിച്ച് മൊത്തം അതിനെ ചേർത്ത് വെച്ചിട്ടാൻ പറ്റുള്ളൂ. അതാണ് നമ്മുടെ സ്തുതികൾ. ഇവനാണ് മൊയ്തീൻ, ഒറിജിനൽ മൊയ്തീൻ. ശരിയല്ലേ ബഹുമാനമുള്ള സഹോദരങ്ങളെ? അത് വഴികൾ നമ്മളാണ് തുറന്നു വെക്കുന്നത്. അതുകൊണ്ട് ഭാര്യമാർ ഇടങ്ങേറാവാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്ന ഭർത്താക്കന്മാർക്ക് സ്വർഗപ്രവേശനം ഇല്ല. സ്വർഗത്തിന്റെ വാതിലിൽ എഴുതി വെക്കും, ഇല്ല, പ്രശ്നമില്ല. അള്ളാഹുവേ കാത്തിരിക്കട്ടെ, അള്ളാഹുവേ കാത്തിരിക്കട്ടെ. കുടുംബ ബന്ധം മുറിക്കുന്നവനും സ്വർഗത്തിൽ പ്രവേശനമില്ല. പത്ത് അജ്ജ് ചെയ്തവനായിരിക്കും, നൂറ് ഉംറ ചെയ്തവനായിരിക്കും, ലോഡ് കണക്കിന് അരിയും ഗോതമ്പ് റമദാൻ മാസത്തിൽ നീ ഇറക്കി കൊടുക്കുന്നവനായിരിക്കും, ലോഡ് കണക്കിന് ഈത്തപ്പഴം നീ സദഖ ചെയ്യുന്നവനായിരിക്കും, നോമ്പ് മുറിക്കാൻ വേണ്ടിയുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നവനായിരിക്കും, നീ സക്കാത്ത് കൊടുക്കുന്നവനായിരിക്കും. നിന്റെ കുടുംബത്തിലെ പാവപ്പെട്ടവരെ അവരെ പരിഗണിക്കാതെ, അവരോട് സലാം പറയാതെ, അവരുമായി ചങ്ങാത്തം സ്ഥാപിക്കാതെ നീ എത്ര ഇബാദത്ത് എടുത്ത് നമസ്കരിച്ചാലും അള്ളാഹുവിന്റെ ദർബാറിൽ നീ ഏറ്റവും വലിയ ദ്രോഹിയാണ്, ഏറ്റവും വലിയ അഹങ്കാരിയാണ്, ഏറ്റവും വലിയ ധിക്കാരിയാണ്. അതുകൊണ്ട് അല്ലാഹു തആല പറയുന്നു, കുടുംബ ബന്ധം മുറിച്ചിട്ട് അവരുമായി ബന്ധം സ്ഥാപിക്കാതെ മരിച്ചുപോയവനെ ലായസ്കുനു ഫീകി, ഈ സ്വർഗത്തിൽ അവനെ ഞാൻ പ്രവേശിപ്പിക്കൂല, അല്ലാഹു പറഞ്ഞതായി നബിയുന റസൂലുള്ളാഹി. മനസ്സിലായോ? കുറഞ്ഞ കണിയല്ലാതെ, കുറഞ്ഞ പരിപാടി അല്ലാതെ. അതുകൊണ്ട് എല്ലാവരും ബന്ധങ്ങൾ നിലനിർത്തിക്കും, ബന്ധങ്ങൾ നിലനിർത്തിക്കും. ബന്ധം മുറിച്ചു കളഞ്ഞാൽ സ്വർഗപ്രവേശനം. ഇതിലൊന്നും നിസ്കാര വിഭാഗം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നിസ്കാര ഇബാദത്ത് തക്കവുള്ളവന്റെ അടയാളമാണ്, തക്കവുള്ളവന്റെ അടയാളമാണ് നമസ്കാരം. നമസ്കാരം നിലനിർത്തുന്നവൻ കുടുംബ ബന്ധം മുറിക്കാൻ പാടില്ല. അതാണ് ഇസ്ലാമിക നിയമം. കുടുംബ ബന്ധം മുറിച്ചവൻ എന്ത് നിസ്കാരം, അവൻ എന്ത് തക്വ? സിലു വർഹാമകും വലൂ ബിസ്സലാം, ഒരു സലാമെങ്കിലും പറഞ്ഞിട്ട് നിങ്ങൾ കുടുംബ ബന്ധം കൂട്ടിയണക്കണമേ ഹബീബായ ഷഫീഅായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. തങ്ങൾ നിന്റെ മാതാപിതാക്കൾ ഒരു കാഫിറത്തായ മാതാപിതാവാണ് മുശ്രിക്കത്താണെങ്കിൽ പോലും അവരോട് പോയി ഖിദ്മത്ത് ചെയ്ത് അവർക്ക് നന്മകൾ ചെയ്ത് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്ത് ുന്നു നിന്റെ മാതാവോ പിതാവോ അമുസ്ലിം ആയിരിക്കട്ടെ, അവരോട് പോലും കരുണയും അവരോട് പോലും ദയയും ഉദാരതയും കാണിക്കണമെന്നാണ് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ പറഞ്ഞ വാക്ക്. അവരോട് ദയ കാണിക്കണമെന്നാണ് പഠിപ്പിച്ചത്. അത് മുസ്ലിക്കത്തല്ല, നമുക്ക് അന്നും പണ്ട് കാര്യമില്ല, അതിനൊക്കെ സദഖയുടെ കൂലിയാണ്. ശിർക്ക് വെക്കുന്ന ഈമാൻ അത് അള്ളാഹുമായിട്ടുള്ള ബന്ധമാണ്, അത് നമ്മൾ നോക്കണ്ട. പക്ഷെ നിന്റെ മാതാവോ പിതാവോ ആ മുസ്ലിമാണെങ്കിൽ നീ അവരെ സഹായിക്കണം, അതാണ് പരിശുദ്ധ ഇസ്ലാം. അപ്പൊ മുസ്ലിമായി ഉമ്മാന്റെ ഗർഭാശയത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന നമ്മൾ നമ്മുടെ മാതാവിനോടോ നമ്മുടെ ഭാര്യയുടെ പിതാവിനോടോ ഭാര്യയുടെ ഉമ്മയോടോ ഭാര്യയുടെ കുടുംബക്കാരോടോ ജ്യേഷ്ഠ നിജന്മാരോടോ സഹോദരങ്ങളോടോ സഹോദരിമാരോടോ അവരുടെ കുടുംബക്കാരോടോ സംസാരിക്കാതിരിക്കുന്നതിൽ എന്ത് ന്യായം? വല്ലാഹി സത്യം, അങ്ങനെ സംസാരിക്കാതിരിക്കുന്ന കുടുംബക്കാരൻ ഞാൻ അവരെ നിന്റെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കയില്ല എന്ന് അള്ളാഹു സ്വർഗത്തോട് വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. നടക്കൂല, ഒരു കാരണവശാലും പ്രവേശിക്കില്ല സ്വർഗത്തിൽ. അതുകൊണ്ട് വെറുതെ വാശിയും വൈരാഗ്യം ഒന്നും വേണ്ട, പോയി നാളെ തന്നെ സലാം പറഞ്ഞു സ്വർഗത്തിൽ സലാം പറഞ്ഞു. നിനക്ക് നീ കൂടുതൽ സാധിക്കാനോ വയ്യായോ? വേണ്ട, സലാം വലൈക്കും. എന്തായാലും എന്റെ ഭാഗം എന്റെ മാപ്പാക്കണം കേട്ടോ. ശരി, സലാം വലൈക്കും. വലൈക്കും സലാം. പോയിക്കോ, തീർന്നു, മതി. നീ വല്ലപ്പോഴൊക്കെ നീ ഒന്ന് കാണുമ്പോൾ ഒരു സലാം പറഞ്ഞാൽ മതി. ഓ മതി, അല്ലാമില്ല, അത്രയെങ്കിലും മതി. മിണ്ടാതിരിക്കാൻ പാടില്ല, സ്വർഗത്തിൽ പോണെങ്കിൽ. ഇനി ഒരാളും കൂടെ ഉള്ളൂ. വലാലല്ലദീന യഖൂലൂന അലാഹദില്ലാഹ് ഇല്ലമഫൽ കദാ വകദാ
അള്ളാഹുവിന്റെ കോടതിയുടെ മുന്നിൽ ദർബാറിൽ ഇവൻ പ്രതിജ്ഞ എടുക്കുകയാ, പടച്ചവനെ ഇനി ഞാൻ തെറ്റ് ചെയ്യില്ല അല്ലാ, പടച്ചവനെ മദ്യപിക്കില്ല അല്ലാ, അല്ലാഹുവേ ലോട്ടറി എടുക്കില്ല നാദാ, വ്യഭിചരിക്കില്ല അല്ലാ, ഇനി നമസ്കാരം നിലനിർത്താം റബ്ബേ, പലിശ വാങ്ങുകയോ കൊടുക്കുകയോ തിന്നുകയോ കൂട്ടുനിൽക്കുകയോ ഇല്ല അല്ലാ, ഒരാളെയും പരിഹസിക്കുകയില്ല റബ്ബേ, ഒരാളെയും ആക്ഷേപിക്കുകയില്ല അല്ലാ, ഒരാളെയും നിന്ദിക്കുകയില്ല അല്ലാ, ഞാൻ പ്രതിജ്ഞ എടുക്കുന്നു റബ്ബേ, നീ എനിക്ക് മാപ്പ് നൽകണേ റബ്ബേ. അള്ളാഹുവിന്റെ കോടതിയുടെ മുന്നിൽ ഇവൻ പ്രതിജ്ഞ എടുത്തിട്ട് ആ പ്രതിജ്ഞയെ മുറിച്ചു കളയുന്നവൻ ആരാണോ, സുമ്മലം യഫിബിഹി, അത് പൂർത്തിയാക്കാത്തവന് സ്വർഗപ്രവേശനമേ ഇല്ല. എട്ട് വിഭാഗത്തിന് സ്വർഗം കൊടുക്കൂല. അള്ളാഹു നമ്മളെ ഇക്കൂട്ടത്തിൽ പെടുത്താതെ കാത്തുരക്ഷിക്കുമാറാകട്ടെ, സഹായിക്കുമാറാകട്ടെ, അനുഗ്രഹിക്കുമാറാകട്ടെ. അതാണ് നരകം. സ്വർഗത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ തള്ളിയാൽ പിന്നെ പോയി വീഴുന്നത് എവിടെയാ? വിശ്രമിക്കുമ്പോ കടന്നു വരികയാണ് തങ്ങളോട് പറയുകയുടെ അരികിലേക്ക് ഞാൻ വന്നത്, ഞാൻ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് പോകുന്ന വഴിയിൽ ان تنفخ فيها ഹബീബ റസൂൽ അല്ലാഹ് തങ്ങളുടെ അരികിലേക്ക് വന്ന ജിബ്രീലിനെ കണ്ടിട്ട് മാലീ അറാക മുതഹയ്യറുല്ലോ, ജിബ്രീലേ നിന്റെ സ്വഭാവത്തിന് നിന്റെ ശരീരത്തിന്റെ ഘടനയ്ക്ക് മുഖത്തിന്റെ ഭാവത്തിന് വല്ലാത്ത വ്യത്യാസം വന്നിരിക്കുകയാണ്, മാലീ എന്താണ് സംഭവിച്ചത് ജിബ്രീലേ? ഹബീബ റസൂൽ അല്ലാഹ് തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാ, അല്ലാഹുവിന്റെ റസൂലേ അവിടുത്തെ ഹദരത്തിലേക്ക് വരുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ ദർബാറിലേക്ക് ഞാൻ പോയി. അപ്പോൾ അള്ളാഹു നരകത്തിനെ ഊതുന്ന മലക്കുകൾ, നരകത്തിനെ കത്തിക്കുന്ന മലക്കുകളോട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കൽപ്പിക്കുകയാണ്, അൻ തൻഫുഖ ഫീഹാ, ആ നരകത്തിന്റെ തീ കെട്ടുപോകാതെ അണഞ്ഞു പോകാതെ അതൊന്നൂതി കൊടുക്കണേ എന്ന് മലക്കുകളോട് അള്ളാഹു കൽപ്പിക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് മുഹമ്മദേ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് ഞാൻ എത്തിയത്. അള്ളാഹു പറയുന്നത് ഞാൻ കേട്ടു ഹബീബേ. അള്ളാഹു ആ മലക്കുകളോട് പറയുകയാണ്, ആയിരം വർഷം ആ നരകത്തെ ഒന്ന് കത്തിക്കണേ മലക്കുകളെ. ആയിരം വർഷത്തോളം ആ മലക്കുകൾ നരകത്തെ ഓതി കത്തുകയാണ്, ആ നരകം ചുവന്നു തുടുക്കുകയാ, അങ്ങനെ തുടുത്ത് അതിന്റെ ചൂടിന്റെ കാഠിന്യം അധികരിക്കുകയാണ്, നിർത്തുന്നില്ല. അല്ലാഹു വീണ്ടും ആ മലക്കുകളോട് പറയുകയാണ്, ഊതണേ ആയിരം വർഷം വീണ്ടും മലക്കുകളെ ആ നരകത്തെ ഊതാൻ കൽപ്പിക്കുകയാ, ഹത്താ ബിയല്ലത്ത്, അത് വെളുത്തു വരുന്നത് വരെ ആ നരകത്തിന്റെ മേൽ മലക്കുകൾ ഊതിക്കൊണ്ടേയിരിക്കുകയാണ്, തീർന്നില്ല. മൂന്നാമതും മലക്കുകളോട് അല്ലാഹു കൽപ്പിക്കുകയാണ്, മലക്കുകളെ വീണ്ടും നിങ്ങൾ ആയിരം വർഷം ആ നരക കൊണ്ടാരത്തിന് കത്തിക്കണമേ, ആ തീ കെട്ടുപോകാതെ അണഞ്ഞു പോകാതെ ഊതിക്കൊണ്ടിരിക്കണമേ എന്ന് മലക്കുകളോട് അല്ലാഹു പറയുമ്പോ അവർ ഊതുകയാണ്, അത് കറുകറാ കറുത്തു പോയി, അത് വല്ലാത്ത ഒരു ഇരുട്ട് പോലെയായി മുഹമ്മദേ, അത് വല്ലാത്ത ഒരു അന്ധകാരം നിറഞ്ഞ വസ്തുവായി മാറി. ഹബീബായ തങ്ങളുടെ മുന്നിലേക്ക് വിറച്ചു വന്ന ഉയർത്തുവന്ന ഹബീബായ തങ്ങളുടെ തോഴനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അല്ലാഹുവിന്റെ റസൂല് ഇത് മാത്രം പറയുമ്പോ ഹബീബായ തങ്ങൾ ചോദിക്കുകയാണ്, സിഫ്ലിയാ ജിബ്രീൽ, ഒന്ന് വിശദീകരിക്കുമോ ജിബ്രീലേ? ആദരവായ റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിൽ ഹബീബായ റസൂലുള്ളാഹി നരകത്തെ കുറിച്ച് കേൾക്കാൻ ആവേശത്തോടെ നിൽക്കുന്ന വേളയിലാണ് ഹബീബായ തങ്ങളോട് ജിബ്രീലിനെ വിവരിച്ചു കൊടുക്കുന്നത്, ലായന്തഫീലഹബുഹാ വലാ ജമറുഹാ,
ഒരു ദിവസം എന്ന് പറഞ്ഞാൽ അല്ലാഹുവിന്റെ കോടതിയിൽ 1000 വർഷമാണ്. വൈന യൗമൻ അൻദ റബ്ബിക കൽഫ സനത്തിൻ മിമ്മാ തഅദൂ. ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മൾ എണ്ണുന്ന 1000 വർഷമാണ്. അങ്ങനെ 1000 വർഷമാകുമ്പോ ഒരു ദിവസം എത്തിയാൽ അങ്ങനെ ഓരോ മാസവും ഓരോ വർഷവുമായി 1000 വർഷം ആഖിറത്തിന്റെ 1000 വർഷം വെച്ചുകൊണ്ടാണ് ആ നരകം കത്തിക്കുക എന്ന് ജിബ്രീൽ അല്ലാഹുവ റസൂലിനോട് പറയുമ്പോ ഹബീബ റസൂലുള്ളാഹി തങ്ങൾ വീണ്ടും പൊട്ടിക്കരഞ്ഞുകൊണ്ട് കേൾക്കുകയാണ്. യാ മുഹമ്മദ് ഏതൊരു സത്യസന്ധമായ ദൗത്യവുമായി ഏതൊരു റബ്ബ് അങ്ങയെ ലോകത്തേക്ക് നിയോഗിച്ചുവോ ആ റബ്ബിനെ തന്നെയാണ് സത്യം ചെയ്ത് ഞാൻ പറയട്ടെയോ. ആദരവായ റസൂലുള്ളാഹി തങ്ങളോട് ബഹുമാനപ്പെട്ട ജിബ്രീൽ വിശദീകരിക്കുകയാഹുവിന്റെ റസൂലേ, നരകത്തിന്റെ ദ്വാരം ഒരു സൂചിയുടെ ദ്വാരത്തിന്റെ അംശത്തോളം നരകത്തിന്റെ വാതിലങ്ങാണം തുറക്കപ്പെട്ടാൽ വലോ അന്നിറത്തിൻ, ഒരു സൂചിയുടെ ദ്വാരം പോലെ നരകത്തിന്റെ ഭാഗത്ത് എവിടെ നിന്നെങ്കിലും ഒന്ന് തുറക്കപ്പെട്ടാൽ അതിന്റെ കൊടും ചൂടിന്റെ കാഠിന്യത്താൽ ഈ ആകാശ ഭൂമികൾക്കിടയിലുള്ളത് സകലമാനതും കത്തി നശിച്ചു പോകും. മുഹമ്മദേ മുഹമ്മദേ റസൂലുള്ളാഹി തബീല. അല്ലാഹുവിന്റെ റസൂൽ അത് കേട്ടപ്പോ ദീർഘനേരം കരയുകയാണ്. ഹബീബായ തങ്ങളുടെ മുന്നിൽ നിർത്തുന്നില്ല. വീണ്ടും ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ് വലോ അന്ന സൗബം മിൻ നസ്വാബി അഹ്ലിന്നാർ ഉല്ലിഖ മാ ബൈന സമാഇ വൽ അർദ് ലഅഹ്തറഖ അഹ്ലു ദുനിയാ മിന്നതിനി ഹർഹാ. ആദരവായ റസൂലുള്ളാഹി തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാ നരകാവകാശികളുടെ ശരീരത്തിൽ ധരിപ്പിക്കാൻ വേണ്ടി അല്ലാഹു ഒരുക്കി വെച്ച നരകത്തിന്റെ വസ്ത്രമുണ്ടല്ലോ, ആ വസ്ത്രങ്ങളിൽ ഒരു ചെറിയ വസ്ത്രമെങ്ങാണ് ഈ ആകാശ ഭൂമികൾക്കിടയിൽ ഒന്ന് അല്ലാഹു പ്രദർശിപ്പിച്ചാൽ ഈ ആകാശ ഭൂമികൾക്കിടയിലുള്ള സകലമാന മനുഷ്യരും ജീവികളും വസ്തുക്കളും കരിഞ്ഞു പോകും. മുഹമ്മദേ മിന്നത്തിനി റീഹാ, ആ വസ്ത്രത്തിന്റെ ദുർഗന്ധം കാരണത്താൽ, ആ നരകാവകാശിയെ ധരിപ്പിക്കുന്ന വസ്ത്രത്തിന്റെ ദുർഗന്ധത്താൽ ആകാശഭൂമികൾക്കിടയിലുള്ള സകലമാന വസ്തുക്കളും നശിച്ച് കരിഞ്ഞ് ചാമ്പലാകുമെന്ന് ബഹുമാനപ്പെട്ട നബി തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്. ലോ അന്നദിറാമിന സലാസില, നരകത്തിന്റെ ചങ്ങലക്കെട്ടുകളിൽ നിന്ന് ഒരു ചെറിയ വളയമെങ്ങാണം ഈ ദുനിയാവിന്റെ പർവ്വതത്തിന്റെ മുകളിൽ എങ്ങാണും വെച്ചാൽ ഒരു ചെറിയ വളയമെങ്ങാണും ഒരു ചെറിയ കണ്ണിയെങ്ങാണും ആ നരകത്തിന്റെ ചങ്ങലക്കെട്ടുകളിൽ നിന്ന് പൊട്ടിച്ചെടുത്ത് ഈ ആകാശ ഭൂമികൾക്കിടയിലുള്ള ഏതെങ്കിലും പർവ്വത സാനുക്കളുടെ മുകളിൽ വെച്ചാല് മുഹമ്മദേ ലദാബത്ത് അത് ഉരുകി തകർന്നു പോകും. മുഹമ്മദേ എത്രത്തോളം എന്ന് വെച്ചാൽ 7-ാമത്തെ ഭൂമിയുടെ അടിത്തട്ട് വരെ ഉരുകി പോകും. മുഹമ്മദേ
وقعرها شديد وقعرها بعيد وقعرها بعيد وحليها حديد وشرابها صديد ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആദരവായി നബി തങ്ങളോട് പറയുകയാണ്, മുഹമ്മദേ, അതിന്റെ ചൂട് കഠിനമാണ് കഠിനമാണ് കഠിനമാണ്. അതിന്റെ ആഴം വല്ലാത്ത ദൂരമാണ് വല്ലാത്ത ദൂരമാ. ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പോലും പറഞ്ഞില്ലേ, മദീന പള്ളിയുടെ ഉമ്മറപ്പടിയിൽ ഇരുന്നപ്പോ ഒരു ശബ്ദം കേട്ടുകൊണ്ട് ഹബീബായ തങ്ങളുടെ സഹാബത്ത് ചോദിച്ചു, സഹാബത്തിനോട് നബി തങ്ങൾ ചോദിക്കുകയാണ്, മാ ഹാദിഹിൽ വജ്ബാ, ഈ ശബ്ദം എന്തെന്ന് നിങ്ങൾക്കറിയുമോ സഹാബ? ഖുല്നാ അല്ലാഹു വറസൂലുഹു അഅലം, അല്ലാഹും റസൂലും അല്ലാതെ അറിയില്ല നബിയേ. അല്ലാഹു റസൂൽ പറയുകയാ, ഹാദാ ഹജറുൻ, ഇതൊരു കല്ലാണ് സഹാബത്തെ, അൽഖമഹുല്ലാഹു അന്നാ قبل 70 خريفا فالان حين انتهى الى قعرها او كما قال رسول الله 70000 വർഷങ്ങൾക്ക് മുമ്പ് അല്ലാഹു നരകത്തിലേക്ക് എറിഞ്ഞ ഒരു കല്ലാണ്, ഇപ്പോഴാണ് ആ നരകത്തിന്റെ അടിത്തട്ടിലേക്ക് ഈ കല്ല് വന്ന് വീണത്. അത് പതിച്ചതിന്റെ ശബ്ദമാണ് സഹാബ. അതാണ് ജിബ്രീൽ പറഞ്ഞത്, അതിന്റെ ആഴം ദുർഘടമാണ്, അത് വല്ലാത്ത ആഴമുള്ളതാണ് മുഹമ്മദേ. വഹമീ മുഹാസദീദ്, അതിലുള്ള വെള്ളമോ അതെല്ലാം ചൂടുള്ളതാണ്, അത് ചീഞ്ചനമാണ്, അത് ചോരയാണ് ചോരയാണ്, നരകാവകാശികളുടെ ശരീരത്തിൽ നിന്ന് നിർഗളിക്കുന്ന ചീഞ്ചനമാ. വഹുലിയുഹാദീദ്, ആ നരകാവകാശികൾക്ക് ധരിപ്പിക്കപ്പെടുന്ന അണിയിക്കപ്പെടുന്ന ആഭരണങ്ങളോ അത് നരകത്തിന്റെ ആഭരണങ്ങളാണ്, അത് ഇരുമ്പിന്റെ ആഭരണങ്ങളാ, അത് ചുട്ടുപൊള്ളുന്ന ആഭരണങ്ങളാണ്. ലാ യുഖ്ലാ അലൈഹിം ഫയമൂതു വലാ യുഖഫഫു അൻഹും മിൻ അദാബിഹാ. ആ നരകാവകാശികൾ ഇതെല്ലാം സഹിച്ചുകൊണ്ട് അവൻ നിലവിളിക്കുമ്പോ അവന്റെ കണ്ണുനീര് കണ്ട് അവന്റെ കണ്ണുനീര് കണ്ട് മലക്കുകൾക്ക് പോലും ദയയില്ല. അവന്റെ കണ്ണുനീര് വറ്റിപ്പോകുമ്പോ അവന്റെ കണ്ണ് തന്നെ അടർന്ന് നരകത്തിലേക്ക് വീഴുകയാണ്. ആ കണ്ണുനീര് വറ്റി, ആ കണ്ണിന്റെ രക്തമും വറ്റി, അവസാനം ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും ഉരുകി നരകത്തിലേക്ക് വീഴുമ്പോ അവൻ വികൃത കോലത്തിലായാൽ പോലും ലാ യുഖ്ലാ അലൈഹിം ഫയമൂതു, അവൻ മരിച്ചു പോകട്ടെ എന്ന് അല്ലാഹു വിധിക്കുകയില്ല മുഹമ്മദേ. വലാ യുഖഫഫു അൻഹും മിൻ അദാബിഹാ, അവന്റെ നരകത്തിന്റെ ശിക്ഷ അല്പം പോലും അല്ലാഹു കുറയ്ക്കുകയേ ഇല്ല മുഹമ്മദേ. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ കേട്ട മാത്രയിൽ ഫഖറ റാകിഅ ഫഖറ സാജിദ ഫഖറ മഗ്ശിയ, അല്ലാഹു റസൂൽ സുജൂദ് ചെയ്ത് റുകു ചെയ്ത് ഹബീബായ തങ്ങളുടെ ബോധം തന്നെ നഷ്ടപ്പെട്ടു പോയി. കഫാക യാ ജിബ്രീൽ, കഫാക യാ ജിബ്രീൽ, നിർത്തണേ ജിബ്രീലേ, ഇനി ഇത് കേൾക്കാൻ എനിക്ക് യാതൊരു കഴിവുമില്ല ജിബ്രീൽ. അതല്ലേ ഇതെല്ലാം കേട്ട് മനസ്സിലാക്കിയ ഹബീബായ തങ്ങൾ മദീന പള്ളിയുടെ പുറത്തേക്ക് കടന്നു വന്നപ്പോ സഹാബാക്കൾ ഇരുന്ന ദുനിയാവിന്റെ ചർച്ചയിലാണ്. അല്ലാഹു റസൂൽ വികാരത്തോടെ അവരുടെ മുന്നിലേക്ക് പോയി നിന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ ചിരിക്കുകയാണ്, അന്തും തതഹദ്ദസൂൻ വതൽഹകൂൻ വതൽഅബൂന വറാകും ജഹന്നം വല്ലാഹി ലൗ തഅലമൂന മാഅലമൂ ലലഹിത്തും ഖലീലാ വലബഖീത്തും കസീറാ. നിങ്ങൾക്ക് രസമാണ്, നിങ്ങൾക്ക് വിനോദമാണ്, നിങ്ങൾക്ക് സന്തോഷമാണ്, നിങ്ങൾക്ക് ആഹ്ലാദമാണ്, ദുനിയാവിൽ നിങ്ങൾ ആനന്ദിക്കുകയാ, ഒന്ന് തിരിഞ്ഞു നോക്കണേ, വറാക്കും ജഹന്നം, നരകമാണ്
നമ്മെ പ്രതീക്ഷിച്ചിരിക്കുന്നത് സഹാബാ. അല്ലാഹുവാണ് സത്യം. ഞാൻ അറിഞ്ഞതുപോലെ നരകത്തെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ലലഹിത്തും ഖലീല വലബക്കൈത്തും കസീറാ. കുറച്ചു മാത്രമേ നിങ്ങൾ കരയുകയുള്ള സഹാബ, കൂടുതൽ കുറച്ചു മാത്രമേ ചിരിക്കുകയുള്ള സഹാബ, കൂടുതൽ നിങ്ങൾ കരയുമായിരുന്ന സഹാബ. നിങ്ങളുടെ ഭാര്യമാരോടൊപ്പം നിങ്ങൾ സുഖിച്ചുകൊണ്ട് നിങ്ങൾ ബെഡ്റൂമിൽ കഴിയുകയില്ല നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അല്ലാഹുവേ ആരുടെ സഹായമാണ് ഞങ്ങൾക്കുള്ളത് നാഥാ, ഏതെങ്കിലും മരുഭൂമിയിലൂടെ ഓടുമായിരുന്നോ? അല്ലാ അഭയം നൽകണേ, അല്ലാ അഭയം നൽകണേ. അല്ലാ ഭാര്യമാര് വേണ്ട, സുഹൃത്തുക്കൾ വേണ്ട, താലോലിച്ച് വളർത്തുന്ന വാത്സല്യ മിത്രങ്ങൾ നമുക്ക് വേണ്ട, അവരെല്ലാം അന്യമാണ് നാഥാകും. ഈ നരകത്തിൽ നിന്ന് നീ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തുമോ? ആ നരകത്തെ ഞാൻ അറിഞ്ഞതുപോലെ, ഞാൻ കണ്ടതുപോലെ, ഏ സഹാബത്തെ, ഏ മുഹാജിരീങ്ങളെ, ഏ അൻസാരികളെ, ഏ മുസ്ലിം സമുദായമേ, ഭൗതിക സോപാനത്തിന്റെ അതിപ്രസരത്തിലൂടെ ഊളിയിട്ട് സഞ്ചരിക്കുന്നവരെ, ഒരു ദിവസം നമ്മുടെ മയ്യത്ത് പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന ചിന്ത പോലുമില്ലാതെയല്ലേ ഹറാമായത് കാണുന്നത്, ഹറാമായത് തിന്നുന്നത്, ഹറാമുമായി ബന്ധപ്പെടുന്നത്? അല്ലാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഞാൻ അറിഞ്ഞതുപോലെ ഖബറിന്റെ നരകത്തിന്റെ അവസ്ഥ നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ ദുനിയാവിൽ കൂടുതൽ നാള് ജീവിക്കാൻ ആഗ്രഹിക്കുകയില്ല, ഭാര്യമാരോടൊപ്പം സുഖം സുഖലോലുപരാവുകയില്ല, നിങ്ങൾ ദുനിയാവിൽ യഥേഷ്ടം തിന്നു കുടിച്ച് കഴിയുമായിരുന്നില്ല, നിങ്ങൾ അല്ലാഹുവിലേക്ക് നരകത്തിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടി യാചിക്കുമായിരുന്നു. അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്. അതിനുശേഷം മഹദിയായ ആയിഷ പറയുകയാ, അല്ലാഹു റസൂല് ഈ നരകത്തെ വിവരിച്ച ശേഷം ചിരിച്ചതായി ഞാൻ കണ്ടിട്ടേയില്ല. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ഭയാനകതകളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അതാണ് നബി തങ്ങൾ നമുക്ക് താക്കീത് നൽകുന്നത്. നമസ്കാരത്തിൽ നിങ്ങൾ അല്ലാഹുവിനോട് ചോദിക്കണേ, അല്ലാഹുമ്മ ഇന്നി ഔദു ബിക മിൻ അദാബിൽ ഖബരി വ മിൻ അദാബിന്നാർ. അല്ലാഹുവേ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തേണമേ അല്ലാ, നരകത്തിൽ നിന്ന് നിന്നോട് കാവൽ തേടുന്നു അല്ലാ, ഖബറിന്റെ അദാബുകളിൽ നിന്ന് നിന്നോട് കാവൽ ചോദിക്കുന്നു അല്ലാ. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും അഞ്ചു നേര നമസ്കാരത്തിലും റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനും തമ്പുരാനോട് നരകത്തെ കുറിച്ച് ചോദിച്ചോ, നരകത്തെ കുറിച്ച് ചോദിച്ചോ. ആ നരകമെന്ന് പറയുന്നത് മഹാസംഭവമാണ്. അതിലേക്കെങ്ങാനും നമ്മൾ എത്തിപ്പെട്ടു പോയാൽ പിന്നെ നമ്മൾ രക്ഷപ്പെടുകയില്ല. അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് നമ്മുടെ ഓരോ പ്രവൃത്തികളും നരകത്തെ ഓർത്തുകൊണ്ടുള്ള പ്രവൃത്തിയായിരിക്കണം. അപ്പൊ ഹറാമ് തിന്നാൻ തോന്നൂല, ഹറാമ് സംസാരിക്കാൻ തോന്നൂല, ഹറാമ് ചെയ്യാൻ തോന്നൂല, ഹറാമ് സമ്പാദിക്കാൻ തോന്നൂല. നരകം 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 നമ്മുടെ മുന്നിലാണ് നരകം. അത് ചൂടാണ്, ആ കടും ചൂടിന്റെ അടയാളമാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാ വിളവുകളും എല്ലാ സമൃദ്ധമായ മേഖലകളും എല്ലാ ജലാംശയങ്ങളും മുഴുവനും വറ്റി വരണ്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ കുടിവെള്ളമില്ലാതെ കഷ്ടപ്പെടുകയാണ്, കുടിക്കാൻ ജലമില്ലാതെ മനുഷ്യൻ ബുദ്ധിമുട്ടുകയാണ്. ആ ഒരവസ്ഥയിലേക്ക് ഗോഡ്സ് ഓൺ കൺട്രി കേരളം എന്ന് പറയുന്ന ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ കേരളത്തിന്റെ എല്ലാ പൈതൃകങ്ങളും എല്ലാ രസങ്ങളും എല്ലാ പ്രകൃതികളും എല്ലാ സുഖ സൗകര്യങ്ങളും അള്ളാഹു എടുത്തു കളയുന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. ഈ കൊടും ചൂടിൽ മനുഷ്യൻ സൂര്യാഘാതത്തിന്റെ പേരിൽ ദിവസം തോറും മനുഷ്യൻ പൊള്ളലേറ്റ് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഇതെല്ലാം നരകത്തിന്റെ ഒരു നിശ്വാസമാണ്, അതിന്റെ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആണ്, അതിന്റെ ഒരു സാമ്പിൾ ആണ്. അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്, നരകത്തിൽ നിന്ന് എപ്പോഴും നിങ്ങൾ അള്ളാഹുവിനോട് കാവൽ ചോദിച്ചു കൊള്ളുക. അള്ളാഹുമ്മ അജ്റനി മിനന്നാർ. ആരെങ്കിലും നരകത്തിലേക്ക് വിധിക്കപ്പെട്ടാൽ ഫൽ വൈൽ, അവന് നാശമാണ്, അവന് നാശമാണ്, അവന് നാശമാണ്.